അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിറങ്ങളിലല്ല മനുഷ്യന്റെ സൗന്ദര്യം കുടികൊള്ളുന്നത്, മറിച്ച് മനസ്സുകളിലാണ്. പലപ്പോഴും നിറങ്ങളെ നോക്കിയിട്ടാണ് ഒരാൾ സൗന്ദര്യമുള്ളവനാണോ സൗന്ദര്യം ഇല്ലാത്തവനാണോ എന്ന് ചിത്രീകരിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ സങ്കല്പിക്കുന്നത്. കറുപ്പിന് ഒരു സൗന്ദര്യവും ഇല്ല എന്നുള്ളതും വെളുപ്പാണ് സൗന്ദര്യത്തിൻ്റെ അടയാളമെന്നും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു സമൂഹം. ആ സമൂഹം ഒരുപാട് പ്രശ്നങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അവരനെ കാണുന്ന സമയത്ത് അവൻ്റെ നിറത്തിലൂടെ അവനെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും കാണിച്ചു കൊടുക്കുകയും ഇവനെ ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, സൗന്ദര്യം എന്ന് പറയുന്നത് കേവലം നിറങ്ങളിലല്ല, വെളുപ്പോ കറുപ്പോ അല്ല സൗന്ദര്യത്തെ നിർണയിക്കുന്നത്. ജിബ്രാൻ, ഖലീൽ ജിബ്രാൻ സൗന്ദര്യത്തെ ഒരു കഥയിലൂടെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കൽ സൗന്ദര്യവും വൈരൂപ്യവും കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു കടൽ തീരത്ത് പോവുകയാണ്. അങ്ങനെ അവർ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചു കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുളി കഴിഞ്ഞ് വൈരൂപ്യം നേരത്തെ കയറിപ്പോകുന്നുണ്ട്. കയറിപ്പോകുന്ന സമയം വൈരൂപ്യം ഇട്ടിട്ടുള്ളത് സൗന്ദര്യത്തിൻ്റെ വസ്ത്രമായിരുന്നു അത്രേ. പിന്നീട് കയറി വരുന്ന സൗന്ദര്യത്തിന് ഇടാൻ വൈരൂപ്യത്തിൻ്റെ വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വൈരൂപ്യം സൗന്ദര്യത്തിൻ്റെ വസ്ത്രവും ഇട്ട് പോയി എന്നതാണ് കഥ. അന്നു മുതൽ സൗന്ദര്യത്തെ വൈരൂപ്യമായിട്ടും വൈരൂപ്യത്തെ സൗന്ദര്യമായിട്ടുമാണ് ആളുകൾ കാണുന്നത് എന്ന്. വളരെ ലളിതമായിട്ടുള്ളൊരു കഥയാണ്, പക്ഷേ വലിയ ആശയങ്ങൾ നൽകുന്നുണ്ട് ഈ കഥ എന്ന് പറയുന്നത്. നമ്മൾ സൗന്ദര്യം നോക്കിക്കാണുന്നത് പലപ്പോഴും മുറമേ കാണുന്ന മോടിയിലാണ്. വസ്ത്രം, നിറം, അതുപോലെ തന്നെ മുഖഭാവം എന്നീ അടയാളങ്ങൾ മാത്രമാണ് സൗന്ദര്യത്തിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല അപകടങ്ങളിലും ഒരുപാട് ആൾക്കാർ വീഴുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഒരാളെ അവഗണിക്കപ്പെടാൻ നാല് കാര്യങ്ങളാണ് പണ്ടു മുതലേ ഉള്ളത്. ഒന്ന്, അടിമയാവുക. രണ്ടാമത്തേത്, ആ മനുഷ്യൻ കറുത്ത വർഗ്ഗക്കാരനാണെങ്കിൽ അവഗണിക്കപ്പെടാറുണ്ട്. മൂന്നാമത്തേത്, ദരിദ്രനാണെങ്കിൽ. നാലാമത്തേത്, അന്യനാട്ടുകാരനാണെങ്കിൽ. ഈ നാല് കാര്യങ്ങളും ഉള്ള ഒരാൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും അവഗണിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കല്ല ഇസ്ലാം സ്ഥാനം കൊടുക്കുന്നത്, മറിച്ച് വിശ്വാസത്തിനും സൽക്കർമ്മത്തിനുമാണ് ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്നത്. അത് ആരിലുണ്ടോ, വിശ്വാസവും ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളും ആരിലുണ്ടോ, അവൻ ഏറ്റവും ആദരിക്കപ്പെടുന്നവനായിരിക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. നേരത്തെ പറഞ്ഞ അവഗണനയുടെ നാല് അടയാളങ്ങളും ഉള്ള ഒരു മനുഷ്യനായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. കറുത്ത വർഗ്ഗക്കാരനാണ്, ദരിദ്രനാണ്, അടിമയാണ്, സ്വന്തം നാട്ടുകാരല്ല ബിലാൽ റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരുപാട് ക്രൂരതകൾക്ക് വിധേയനായിട്ടുണ്ട്. ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിന് സ്നേഹവും വാത്സല്യവും സൗഹൃദവുമായിരുന്നു ഇസ്ലാമിൻ്റെ അനുയായികൾ, സ്വഹാബത്തുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുള്ളത്. മദീനയിലെ പള്ളിയിലെ ബാങ്ക് കൊടുക്കാൻ മുഅദ്ദിനായിട്ട് നിയമിച്ചിട്ടുള്ളത് ഈ കറുത്ത വർഗ്ഗക്കാരൻ, ദരിദ്രനായിട്ടുള്ള, അടിമയായിട്ടുള്ള, സ്വന്തം നാട്ടുകാരനല്ലാത്ത ബിലാൽ റളിയല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിക്കുകയാണ്. അവിടെ സൗന്ദര്യത്തിനോ പണത്തിനോ അതുപോലെ തന്നെ കുലമഹിമക്കോ കുടുംബ ബന്ധത്തിനോ ഒന്നുമല്ല പ്രാധാന്യം, വിശ്വാസത്തിനും അതുപോലെ തന്നെ ഏറ്റവും നല്ല സൽക്കർമ്മത്തിനും മനസ്സിൻ്റെ തെളിമക്കുമാണ് ഇസ്ലാം എന്നും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. വെളുത്ത വർഗ്ഗക്കാരനായിരുന്നു, ഏറ്റവും നല്ല വെളുപ്പുള്ളായിരുന്നു സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. കറുത്ത വർഗ്ഗക്കാരനു ബിലാൽ റളിയല്ലാഹു അൻഹു. ഇവർ തമ്മിൽ ഏറ്റവും നല്ല രീതിയിലായിരുന്നു നടന്നു പോയിരുന്നത്, ഏറ്റവും നല്ല സൗഹൃദ ബന്ധമായിരുന്നു സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ഇസ്ലാം നൽകുന്ന സാഹോദര്യവും സ്നേഹബന്ധവും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ രൂപങ്ങളിലേക്കല്ല, നിങ്ങളുടെ ഭാവങ്ങളിലേക്കോ ഒന്നുമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന്. ഹൃദയത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരുവനെ ഉൾക്കൊള്ളുവാനും കാണുവാനും സാധിക്കുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യത ഉള്ളവനാണ്. അതുകൊണ്ട് ഓർക്കുക, ചിന്തിക്കുക, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരിക്കലും വെളുപ്പിലോ കറുപ്പിലോ അല്ല. ഒരു കുട്ടിയുടെ കഥ പറയാറുണ്ട്. ആ കുട്ടി ഒരു മരച്ചുവട്ടിലിങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഉമ്മ അവനെ ഉറക്കിയിട്ടാണ് പോകുന്നത്. വേഗം വരാൻ വേണ്ടിയിട്ട് ഉമ്മ ആ കുട്ടിയെ ഒരു സ്ഥലത്ത് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെയും ഉറക്കി കിടത്തി ആ ഉമ്മ ദൂരത്തേക്ക് പോയി. കുട്ടി പെട്ടെന്ന് ഉണർന്ന് ഈ ഉമ്മയെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വാവിട്ട് കരഞ്ഞിരുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരൊക്കെ ആ കുട്ടിയുടെ അടുക്കലേക്ക് വന്നു. എന്താണ് സംഭവം, ആരാണ് ഈ കുട്ടി,
ഈ കുട്ടിയുടെ ഉമ്മയാരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയോട് ഒരാൾ ചോദിച്ചു, നിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഉമ്മ എന്നാണ്. ഉമ്മ കാണാൻ എങ്ങനെയാണ്? ഉമ്മ നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു തീരുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീയെ നോക്കിയിട്ട് ഈ കുട്ടി പറയുന്നുണ്ട്, അതാണ് എൻ്റെ ഉമ്മ എന്ന്. ഈ നോക്കി നിന്ന് ആൾക്കാരൊക്കെ ആ സ്ത്രീയെ നോക്കുമ്പോൾ ഒരു വൈരൂപ്യമായിട്ടുള്ള ഒരു സ്ത്രീ, ചിക്കിച്ചുളിഞ്ഞ മുഖഭാവങ്ങളുള്ള, അതുപോലെ തന്നെ പാറിപ്പറന്ന മുടിയും വസ്ത്രത്തിലൊക്കെ അഴുക്ക് പുരണ്ടിട്ടുള്ള ഒരു സ്ത്രീ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഈ കുട്ടിയുടെ വാക്ക് സുന്ദരിയാണ് എൻ്റെ ഉമ്മ എന്ന് പറയുന്ന ആ സൗന്ദര്യത്തിൻ്റെ ബോധം അവിടെ നിലച്ചു പോവുകയാണ്. അഥവാ സുന്ദരിയാണ് എൻ്റെ ഉമ്മ എന്ന് ഈ സ്ത്രീയെ നോക്കി പറയുകയും ഈ സ്ത്രീയെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിലുണ്ടായിട്ടുള്ള സന്തോഷവും കണ്ടു നിന്ന ഈ ആൾക്കാർ സൗന്ദര്യത്തിന് അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ള സങ്കല്പങ്ങൾ ആ സമയത്ത് അവരവിടെ ഒഴിച്ചു കളയുകയാണ്, വിട്ടേക്കുകയാണ്. സൗന്ദര്യമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ കൊടുക്കുന്ന സ്ഥാനമാണ്. എനിക്കെൻ്റെ ഉമ്മാക്ക് കൊടുക്കുന്ന സ്ഥാനമാണ് ഞാൻ എൻ്റെ ഉമ്മയിലെ സൗന്ദര്യം ആസ്വദിക്കുന്നത്. ഞാൻ എൻ്റെ റസൂലിന് കൊടുക്കുന്ന സ്ഥാനമാണ് ഞാൻ എൻ്റെ റസൂലിന് കാണുന്ന സൗന്ദര്യം. ഇതേപോലെ ഞാൻ ഒരുവനെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അതേപോലെ ആയിരിക്കും അവൻ്റെ സൗന്ദര്യം എനിക്ക് ആസ്വദിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇന്ന് വെളുപ്പിനും അതുപോലെ തന്നെ സമ്പത്തിനും സൗന്ദര്യം അതിനാണ് സ്ഥാനം കൊടുക്കുന്നത് എങ്കിൽ അതാണ് നമുക്ക് സൗന്ദര്യമായിട്ട് തോന്നുക. എന്നാൽ സ്നേഹത്തിനും സാഹോദര്യത്തിനും ബന്ധത്തിനുമാണ് സൗന്ദര്യം എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് എങ്കിൽ അതാണ് നമുക്ക് അങ്ങനെ സൗന്ദര്യമായിട്ട് തോന്നുക. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്ഥാനം കൊടുക്കേണ്ടത് വിശ്വാസത്തിനും സൽക്കർമ്മത്തിനുമായിരിക്കണം. നല്ല പ്രവർത്തനത്തിനും അതുപോലെ തന്നെ ഏറ്റവും നല്ല മനസ്സിനും നമ്മൾ സ്ഥാനം കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കും. ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ആൾക്കാരൊക്കെ വ്യത്യസ്ത ആൾക്കാരാണ്. എല്ലാവരിലും നന്മയുമുണ്ട് തിന്മയുമുണ്ട്. ആ നന്മയെ സ്വീകരിക്കുവാനും തിന്മയെ അതേപോലെ തന്നെ അവനെ കണ്ടറിഞ്ഞ് അത് തിരുത്താനും സാധിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് അവൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ടാവുകയും ഞാൻ പറയുന്നത് അവൻ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഒരിക്കലും കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ കുത്തിപ്പൊന്തിച്ചുകൊണ്ട് ഒരാളെയും കളിയാക്കുവാനോ ഇകഴ്ത്തുവാനോ സമൂഹത്തിൽ ഇകഴ്ത്തി ചിത്രീകരിക്കുവാനോ പാടില്ല. എങ്കിലും നമുക്ക് ഒരാളുടെ മനസ്സിൽ സ്വീകാര്യതയുണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്സും ആ മനുഷ്യൻ്റെ മനസ്സും തമ്മിൽ അടുക്കുകയും അവിടെ നമ്മൾ അവരുമായിട്ട് ഏറ്റവും നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, വിശ്വാസവും സൽക്കർമ്മവും കൃത്യമാക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുക. ഒരിക്കലും വർഗീയതയുടെ അതുപോലെ തന്നെ വർണ്ണവിവേചനത്തിൻ്റെ ഒരു ചിന്താഗതിയിൽ ആരെയും നമ്മൾ സമീപിക്കാതെ ഇരിക്കുകയും ചെയ്യുക. ഒരിക്കലും ഇസ്ലാം വർണ്ണത്തിനോ അതുപോലെ തന്നെ സമ്പത്തിനോ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നുമല്ല സ്ഥാനം കൽപ്പിക്കുന്നത്, മറിച്ച് വിശ്വാസത്തിനും ഏറ്റവും നല്ല പ്രവർത്തനത്തിനും ഏറ്റവും നല്ല മനസ്സിനുമാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.